യിലെയും പിന്നെ കാലത്ത് 11:30 മാറിയിട്ടുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും 13ാമത്തെ ദിവസത്തിലേക്ക് അല്ലേ കടക്കുകയാണ്. എല്ലാവരും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീതാ പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ ഭക്തിയോഗം കണ്ടു. അപ്പോ 18 അധ്യായങ്ങളെ 3 വിഭാഗമാക്കി തിരിക്കുമ്പോ അതിലെ ആദ്യത്തെ കർമ്മയോഗം എന്ന 6 അധ്യായം, പിന്നത്തെ 6 അധ്യായം ഭക്തിയോഗം എന്നുള്ളത്, ആ 2 സെക്ഷനും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് ജ്ഞാനയോഗം എന്നുള്ള 6 അധ്യായങ്ങളാണ് ഇനി പഠിക്കേണ്ടത്. അപ്പൊ 13ാമത്തെ അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ഇപ്പൊ പുതിയ വാക്കുകളൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിനെ ഉപാസിക്കുന്നവരാണ് വ്യക്തിശൂന്യവാദികളെക്കാൾ ഉന്നതരായിട്ടുള്ളത്. സദാ ഭഗവത് ഭക്തി സേവനത്തിൽ മുഴുകിയിരിക്കണം. ശ്രേഷ്ഠമായ ഭക്തിയോഗം പറഞ്ഞു തന്നു. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ദിനചര്യ കുറ്റപ്പെടുത്തണം. ജപം, പൂജ, ശാസ്ത്ര പഠനം ഒക്കെ ചെയ്ത് ഭക്തിയോഗത്തിലേക്ക് വരാൻ കഴിയും. ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയോഗത്തിൽ വരാം. എല്ലാ കർമ്മ ഫലങ്ങളും കൃഷ്ണാർപ്പണമായിട്ട് കർമ്മഫല ത്യാഗത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം. ഇതൊന്നും സാധിക്കില്ലെങ്കിൽ ജ്ഞാനാർജനത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ഭക്തൻ അല്ലെ പ്രിയങ്കരനാവാൻ, ഭഗവാന്റെ പ്രിയങ്കരനാവാൻ ഒരു ഭക്തന് വേണ്ട ക്വാളിറ്റീസ് ഒക്കെ പറഞ്ഞു. പിന്നെന്താ കേട്ടത്? നമ്മൾ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക മാത്രം ചെയ്താൽ മതി, ബാക്കിയെല്ലാം ഭഗവാനാ നോക്കുന്നേ അല്ലേ. ഇന്നത്തെ അധ്യായത്തില് പുതിയ വാക്കുകള് ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, പുരുഷൻ, പ്രകൃതി, ജ്ഞേയം അല്ലെ, ജ്ഞാനം, അതൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. 1ാമത്തെ ശ്ലോകം. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി പുരുഷൻ, ക്ഷേത്രം ക്ഷേത്രജ്ഞൻ, ജ്ഞാനം ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. 6 എണ്ണാണ് ചോദിച്ചത്. 6 കാര്യങ്ങൾ ഇപ്പൊ അർജുനന് സംശയം വന്നു. അതൊന്ന് വിശദമായി അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഇവിടെ ജ്ഞാനം ജ്ഞേയം എന്ന് പറഞ്ഞു. ജ്ഞേയം എന്ന് പറഞ്ഞാല് ഏതാണോ അറിയേണ്ടത് അതാണ് ജ്ഞേയം. ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, അതാണ് ജ്ഞേയം എന്നുള്ളത്. അപ്പൊ അത് നമുക്ക് ഭഗവാൻ എന്താണ് പറയണെന്ന് നമുക്ക് നോക്കാം. പ്രകൃതി പുരുഷൻ, ക്ഷേത്രം ക്ഷേത്രജ്ഞൻ, ജ്ഞാനം ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. ഇപ്പൊ ഇതുവരെ ശരീരം എന്ന് പറഞ്ഞതിന് ഇപ്പോഴ് ക്ഷേത്രം എന്നാ പറയണേ. ആ ക്ഷേത്രത്തിനെ അറിയുന്നവനോ ക്ഷേത്രജ്ഞനാണ് എന്നാണ് ഭഗവാൻ ഉത്തരം നൽകുന്നത്. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. നമ്മള് ഇവിടെ വരുമ്പോ ഈ ഭൗതിക ലോകത്തിലെത്തുന്ന ആത്മാക്കള് അല്ലെ, മനുഷ്യര് ശരീരം കിട്ടി വരുന്നു. അങ്ങനെ വരുമ്പോഴ് നമ്മളിവിടെ ഈ ഭൗതിക പ്രകൃതിയോട് ഇണങ്ങുമ്പോ നമ്മള് ത്രിഗുണങ്ങളാല് ബന്ധിതരാവാണ്. ത്രിഗുണങ്ങളുടെ
അധീനരായിട്ട് വേണം പിന്നെ നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ. അതുകൊണ്ട് നമ്മൾ ബദ്ധരായി പോവും ഈ ഭൗതികതയിൽ തന്നെ. ഗുണവും ദോഷവും ഒക്കെ ആയിട്ടുള്ള കർമ്മഫലങ്ങളാല് നമ്മൾ ഇവിടെ ബന്ധിക്കപ്പെടും. അപ്പോൾ ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ആ ബദ്ധനായ ആത്മാവിന് പ്രവർത്തിക്കാനുള്ള ഒരു ഉപാധിയാണ് ശരീരം. ആ ശരീരത്തിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരത്തെ അറിയുന്നതാരാ? ഉള്ളിലുള്ള ജീവാത്മാവ്. അപ്പൊ ആ ജീവാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്നും പറയുന്നു. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. ഓരോ ജീവികളായിട്ട് ജനിക്കേണ്ടി വരും, അല്ലേ? നമ്മളിപ്പോ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ ഏത് ശരീരത്തിലായിരുന്നു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോ നമ്മൾ നായായിട്ടോ പൂച്ചയായിട്ടോ അതിലും നീചമായിട്ടോ അറിഞ്ഞുകൂടാ. പശുവായിട്ടോ എങ്ങനെയാ മനുഷ്യനായി തന്നെയാണോ ഒന്നും അറിയില്ല. ഏത് വേണമെങ്കിലും ആയിരുന്നിരിക്കാം. ഇനിയും ഇപ്പോഴത്തെ മനുഷ്യ ശരീരം ഉണ്ട്. അത് തീരുമ്പോ നമ്മൾ മരിക്കുമ്പോ ഇനി നമുക്ക് കിട്ടാൻ പോകുന്നത് ഏത് ശരീരാണ് അതിനെക്കുറിച്ചും നമുക്ക് അറിയില്ല. പക്ഷെ ജ്ഞാനികൾ അറിയും അതൊക്കെ. എങ്ങനെ? അവര് ആ രീതിയിൽ ഭഗവാന്റെ നിർദ്ദേശാനുസരണം കർമ്മങ്ങൾ ചെയ്യും. എപ്പോഴും ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ഭക്തിയുത സേവനം മാത്രം ചെയ്യും അവര്. അങ്ങനെയുള്ളവർക്ക് ശ്രേഷ്ഠ ജന്മം തന്നെ ലഭിക്കും. അതല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ അവർക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവുകയും ചെയ്യും. അപ്പോ ഒരു പ്രകൃതിയുടെ മേലെ എത്രമാത്രം ആധിപത്യം സ്ഥാപിക്കാൻ കഴിവുണ്ട് അതിനെ ആശ്രയിച്ചാണ് ഒരാൾക്കൊരു കർമ്മമണ്ഡലമാകുന്ന ശരീരം ലഭിക്കുന്നത് എന്ന് ഭഗവാൻ പറയാണ്. ഉത്തരായിട്ട് പറയുന്നു രണ്ടാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയത്തെ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. അപ്പൊ ഈ ശരീരം, നമ്മുടെ ശരീരത്തിനെയാണ് ക്ഷേത്രം എന്ന് പറയണത്. ഈ ശരീരത്തിനെ അറിയുന്നത് ആരാ? അതിന്റെ ഉള്ളിലുള്ള ജീവാത്മാവ്. ആ ജീവാത്മാവാണ് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു. ഇവിടെ ഈ പിക്ചർ കുറച്ചൊരു സാരവത്തായ ഒരു പിക്ചറാണ്. ഇപ്പൊ ഇവിടെ ആത്മാവിനെ കാണിക്കുന്നുണ്ട്, അല്ലെ? ആത്മാവ് നമുക്കറിയാം, ജീവാത്മാവ്, ആ ജീവസത്ത, ആ ജീവ ചൈതന്യമാണ് ആ ശരീരത്തിന് ഊർജം നൽകുന്നത്, അല്ലെ? പ്രവർത്തനക്ഷമമാക്കുന്നത് ആ ശരീരത്തിനെ. ആ ജീവൻ പോയി കഴിഞ്ഞാൽ, ആ അവബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പേരല്ല വിളിക്കുക നമ്മളെ ഒന്നും, പിന്നെ ബോഡി എന്നാ പറയാ, അല്ലെ? ആ കണ്ണ് മൂക്ക് ഒക്കെ അവിടെ ഉണ്ടാവും, പക്ഷെ അതൊന്നും പ്രവർത്തനക്ഷമമായിരിക്കില്ല. അങ്ങനെയുള്ള ഒന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഈ ജീവൻ ഈ ശരീരം വിട്ടു കഴിഞ്ഞാല്, അല്ലെ? അപ്പോ ഈ ആത്മാവ് ഇവിടെ കാണിച്ചിരിക്കുക. പിന്നെ അത് നമ്മൾ എന്താ ചെയ്യണ്ടേ? ആത്മാവിനെ നമ്മൾ അറിയണം, അല്ലെ? ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവിനെ ശരിയായിട്ട് നമ്മൾ അറിയാൻ ശ്രമിക്കണം. അത് ജ്ഞാനത്തിലൂടെയാണ് നമ്മളത് അറിയുക. അതാണ് ജ്ഞാനയോഗമാണ് ഇപ്പൊ നമ്മൾ പഠിക്കണത്, അല്ലെ? അപ്പൊ ജ്ഞാനത്തിലൂടെ ആ പരമാത്മാവിനെയും ആ ജീവാത്മാവിനെയും ഒക്കെയും ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇത് രണ്ടാമത് കാണിച്ചിരിക്കുന്നത് നമ്മൾ ധ്യാനിച്ചിട്ട്, അല്ലെ? ചതുർഭുജധാരിയായിട്ടുള്ള നമ്മുടെ അന്തര്യാമിയായിട്ടുള്ള ആ പരമാത്മാവിനെ നമ്മൾ ധ്യാനത്തിൽ ദർശിക്കും. ഇനി ഇവിടെ കാണുന്ന പിക്ചർ നോക്കൂ. രണ്ട് പക്ഷികളായിരിക്കണേ, അല്ലെ? രണ്ട് പക്ഷികള്. അതിലൊരു പക്ഷി ചിറകൊക്കെ വിരിച്ച് പഴങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കണു. മറ്റൊരു പക്ഷിയാണെങ്കിലോ മൗനിയായിട്ട്, അല്ലെ, അനങ്ങാതെ ഇരിക്കണു. ഇത് ഈ ചിറകൊക്കെ വിരിച്ച പക്ഷി ഉണ്ടല്ലോ, ധാരാളം ഈ ഫലങ്ങളൊക്കെ, പഴങ്ങളൊക്കെ കൊത്തി തിന്ന് ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് ചാടി ചാടി ഇങ്ങനെ ഇരിക്കും. ഈ രണ്ടാമത്തെ പക്ഷിയാണെങ്കിൽ ഇതൊക്കെ നോക്കി സാക്ഷി രൂപത്തില് ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഈ പറന്ന് നടക്കുന്ന പക്ഷി ഉണ്ടല്ലോ, അത് നമ്മളാ, ജീവാത്മാവായിട്ടുള്ള നമ്മളാ. കാരണം നമ്മൾ ഈ ഭൗതികതയിൽ വന്നാല് ഓരോരോ കർമ്മം ചെയ്യുക, അതാണ് ഈ ഫലം കഴിക്കുക എന്നുള്ളതിന്. ഓരോരോ നല്ലതും ചീത്തയുമായിട്ടുള്ള പല പല കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതുപോലെ ഒരു കൊമ്പിൽ നിന്ന് മറ്റേ കൊമ്പിലേക്ക് ചാടിപ്പോണു പറന്നു പോണു എന്ന് പറഞ്ഞാല് ഒരു ജന്മം എടുത്തു കഴിഞ്ഞ് വീണ്ടും ശരീരം ഉപേക്ഷിച്ച് വേറൊരു ജന്മം എടുക്കുകയാണ് ജീവൻ. അതാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാൽ ഇതെല്ലാം സാക്ഷിയായിട്ട് ഇരുന്ന ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്. അതാണ് പരമാത്മാവ്. അപ്പൊ ഇത് ജീവാത്മാവാണ്, ഇത് പരമാത്മാവാണ്. ഓരോരുത്തരുടെയും ഉള്ളില് ഹൃദയത്തില് പരമാത്മാവായിട്ട് ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. അപ്പോ ഇവിടെ ആത്മാവ്, ഇവിടെ പരമാത്മാവ് പോലെ ആണ് ഈ രണ്ട് പക്ഷികളെ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആത്മാവും പരമാത്മാവുമാണ്. അപ്പൊ ജീവനാണ് എല്ലാതും, എല്ലാ ഭൗതികതയില് ഉഴലുന്നത്. പരമാത്മാവ് ഇതിനൊക്കെ സാക്ഷിയായി എല്ലാം കാണുന്നുണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾ മുമ്പ് പഠിച്ചതാ അല്ലെ, പലരും പല ലെവലിലുള്ളവര് ഓരോ തരത്തിലാണ് ഭഗവാനെ റിയലൈസേഷൻ ചെയ്യുന്നത്. അതായത് ഇപ്പോ ജ്ഞാനികളൊക്കെ ബ്രഹ്മത്തില് അല്ലേ, കുറച്ചും കൂടി ഭൗതികതയുള്ളവര് പരമാത്മാവായിട്ട് ഭഗവാനെ മനസ്സിൽ കാണും. നമ്മളെ പോലുള്ള സാധാരണക്കാരൊക്കെ ഭക്തരൊക്കെ എന്താ ചെയ്യാ, ഭഗവാനെ ശ്യാമസുന്ദര രൂപത്തില് റിയലൈസ് ചെയ്തിട്ട് ആരാധിക്കാൻ തുടങ്ങും. മൂന്നാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. ഭഗവാൻ പറയാണ്, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാൻ അല്ലെ, പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. എന്താണ് ജ്ഞാനം എന്ന് പറയുന്നത്? ഇപ്പൊ ജീവാത്മാവുമുണ്ട്, പരമാത്മാവുമുണ്ട് ഓരോരുത്തരുടെയും ഉള്ളില്. അപ്പൊ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തിനെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചിട്ട് ഉള്ള അറിവാണ് ജ്ഞാനം. നമ്മൾ അറിയണം. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, പരമാത്മാവായിട്ട് ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. രണ്ട് ക്ഷേത്രജ്ഞനുണ്ട് അല്ലെ, ജീവാത്മാവുമുണ്ട്, പരമാത്മാവുമുണ്ട്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെക്കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ. സർവശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാവട്ടെ എല്ലാ ശരീരങ്ങളെക്കുറിച്ചും തികച്ചും അറിയാം. ഇപ്പൊ നമുക്ക് നമ്മുടെ ജീവാത്മാവിന് നമ്മുടെ ശരീരത്തിനെ മാത്രം അറിയാം. എന്നാൽ പരമാത്മാവായിട്ടുള്ള ഭഗവാനോ എല്ലാ ശരീരങ്ങളിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാനെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും ഭഗവാൻ അറിയാം. എല്ലാവരുടെയും പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ എല്ലാം ഭഗവാൻ അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. 6-7 ശ്ലോകങ്ങളില് എന്താ പറയണേ? അപ്പൊ ക്ഷേത്രജ്ഞൻ ഒക്കെ എങ്ങനെയാ രൂപപ്പെടണേന്നാണ്. ക്ഷേത്രം എങ്ങനെയാണ്, എന്തൊക്കെ അടങ്ങുന്നതാണ് ക്ഷേത്രം, അതാ ഇവിടെ പറയണത്. 5 മഹാഭൂതങ്ങൾ, അതുപോലെ മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത. അവ്യക്തത എന്ന് പറഞ്ഞാല് പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. പിന്നെ 10 ഇന്ദ്രിയങ്ങള്, അതായത് കർമ്മേന്ദ്രിയങ്ങളുണ്ട്, ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്. മനസ്സൊരു അന്തര ഇന്ദ്രിയാണ്. മനസ്സ് ഇന്ദ്രിയത്തിൽ തന്നെയാ പെടുക, അന്തരേന്ദ്രിയം എന്നാ പറയാം. പിന്നെ 5 ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ വിശദമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. നമുക്കറിയാം അല്ലെ, അങ്ങനെയുള്ള പഞ്ചമഹാഭൂതങ്ങളുണ്ട്. പിന്നെയോ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങള് ഉളവാകും. അത് മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ 3 ഗുണങ്ങള്. അങ്ങനെ 3 എണ്ണായി. അപ്പൊ 5 3 8ആയി. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങൾ 5. പിന്നെ ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉത്പാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങൾ 5. അങ്ങനെ 10ആയി അല്ലെ, അപ്പൊ 18ആയി. ഇനിയോ ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സ്, അതുണ്ട് അടുത്തത്. ഇനി ഇങ്ങനെ മനസ്സ് ഉൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെയോ ഇന്ദ്രിയ വിഷയങ്ങൾ 5. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, അങ്ങനെയുള്ള ഇന്ദ്രിയ വിഷയങ്ങളും 5. അങ്ങനെ 24 ഘടകങ്ങൾ അടങ്ങുന്നതാണ്
നമ്മളുടെ ഈ ക്ഷേത്രം എന്ന് പറയണ ഈ ശരീരം, അതാണ് പറയണത്. അപ്പൊ എന്തൊക്കെ അടങ്ങുന്നതാണ് ശരീരം എന്ന് പറയണത്? 24 ഘടകങ്ങളാ. പഞ്ചമഹാഭൂതങ്ങള്, നിത്യാഹങ്കാരം, ബുദ്ധി, 3 ഗുണങ്ങള്, പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, ഇന്ദ്രിയ വിഷയങ്ങൾ 5, പിന്നെ മനസ്സ്, അന്തരേന്ദ്രിയമായിട്ടുള്ള മനസ്സ്. ഇത്രയും അടങ്ങുന്ന 24 ഘടകങ്ങൾ ചേർന്നതാണ് നമ്മുടെ ശരീരം. പിന്നെ ജ്ഞാനമാണ് അല്ലെ വേണ്ടത്. ഏതിനെ കുറിച്ച്? ഭഗവാനെ കുറിച്ച് അല്ലെ. പരമാത്മാവായിട്ടുള്ള ഭഗവാനും അതുപോലെ ജീവാത്മാവും ഒക്കെ തമ്മിലുള്ള ആ ബന്ധം, ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ നമ്മൾ നല്ലതുപോലെ അറിയണം. അതാണ് ജ്ഞാനം. അപ്പോൾ ആ ജ്ഞാനം എന്നുള്ളത് എന്തൊക്കെ ക്വാളിറ്റീസ് അടങ്ങിയതാണ് ജ്ഞാനം എന്നാണ് ഇവിടെ പറയണത്. വിനയം ഉണ്ടാവണം. നമുക്കറിയാം വിനയം. ഇപ്പൊ ഇതിൽ തന്നെ അർജുനൻ ഭഗവാനിൽ ശരണാഗതി അടയുമ്പോൾ രഥത്തിൽ നിന്നൊക്കെ താഴെ ഇരുന്ന് മുട്ടുകുത്തി ഇരുന്നിട്ടാ അല്ലേ ഭഗവാനെ പ്രണമിച്ചിട്ട്, അത്ര വിനയത്തോടു കൂടിയാണ് ഗുരുവിനോട്. ഗർവില്ലായ്മ, അസൂയ അല്ലെ, ഒന്നുമില്ല, എന്താ പറയാ, മത്സരം ഒന്നും ഇല്ലാതിരിക്കുക, അഹിംസ എന്ന് പറഞ്ഞ ഈച്ച കൊതുവിനെ കൊല്ലാണ്ടിരിക്കുക മാത്രല്ല, മറ്റുള്ളവരുടെ ശ്രേയസിനെ തടസ്സപ്പെടുത്തുന്ന യാതൊന്നും നമ്മൾ ചെയ്യരുത്. അവരുടെ പുരോഗതിക്ക് തടസ്സമാകുന്നത് ഒന്നും ചെയ്യരുത്. അതാണ് അഹിംസ. ക്ഷമ നമുക്കറിയാം, ലാളിത്യം നമുക്കറിയാം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കല്. പിന്നെ ശുചിത്വം അല്ലെ, 2 തരം ശുചിത്വം ഉണ്ട്, ബാഹ്യമുണ്ട്, ആഭ്യന്തരമുണ്ട്. സ്ഥൈര്യം, സ്ഥിരത വേണം. ഇപ്പൊ നമ്മള് നാമജപം തുടങ്ങി, ഇന്ന് 5 മാല ജപിച്ചു, നാളെയോ? നാളെ വേണ്ട എന്ന് വെച്ചു, അത് പാടില്ല അല്ലെ. സ്ഥിരത ഉണ്ടാവണം. ഇന്ന് ജപിച്ചാൽ നാളെ കൂടുതൽ ജപിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ആത്മസംയമം, എന്ത് വന്നാലും ഒരു സംഭ്രമം ഉണ്ടാവരുത് അല്ലെ, വിഭ്രാന്തി ഒന്നും വേണ്ട. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ഓരോ കാഴ്ചകൾ കാണണം, രുചിക്കണം, കേൾക്കണം, നല്ലത്, അങ്ങനെയുള്ള ആസക്തികളൊന്നുമില്ല. മിഥ്യാഹങ്കാരമില്ലായ്മ, ഞാൻ കേമനാണെന്നുള്ള വിചാരമൊന്നും വേണ്ട. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം. അതായത് ഈ ജനിമൃതികളൊക്കെ എന്തായാലും പരിഹരിക്കപ്പെടാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് വന്നു ചേരും. അതില് വളരെയധികം ദുഃഖിക്കുകയൊന്നും വേണ്ട. കാരണം നമ്മൾ പറഞ്ഞു അല്ലെ, വാസാംസി ജീർണാനി, ഒരു പഴകിയ വസ്ത്രം ഉപേക്ഷിക്കുന്ന പോലെ ഈ ശരീരം ഉപേക്ഷിച്ച് ദേഹി മറ്റൊരു ശരീരം കൈക്കൊള്ളുകയാണ് ചെയ്യണേ. അതിന് ഇത്ര ദുഃഖിക്കേണ്ട കാര്യമില്ല. അതുപോലെ വൈരാഗ്യം എന്ന് വെച്ചാൽ ആസക്തി ഇല്ലാണ്ടിരിക്കുക, അസംഗം, രാഗമില്ലാത്ത അവസ്ഥ, അതാണ് വൈരാഗ്യം. അതായത് ആസക്തി വേണ്ട, ഭൗതികതയിലും ഒന്നിനോടും ആസക്തി ഇല്ലാതിരിക്കുക. പിന്നെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി എന്ന് വെച്ചാൽ നമ്മളിപ്പോ എല്ലാവരും കുടുംബസ്ഥരായിട്ട് അല്ലെ, നമ്മളൊക്കെ ഗൃഹത്തിൽ കഴിയണമല്ലോ, ഗൃഹസ്ഥരാ. അപ്പൊ നമുക്ക് ബന്ധങ്ങള്, സ്വന്തക്കാരൊക്കെ ഉണ്ടാവും. അതൊക്കെ അവരെയൊക്കെ സംരക്ഷിക്കേണ്ട ചുമതലയുണ്ട്. അതൊക്കെ സ്വധർമ്മമായിട്ട് ചെയ്തേക്കണം. പക്ഷെ അതില് വളരെയധികം ആസക്തരാവരുത്. ഭഗവാനാണ് നമ്മുടെ നിത്യബന്ധുവായിട്ടുള്ളത്, അത് ഓർമ്മ വേണം. അങ്ങനെ ഭഗവാനിലാവണം നമ്മുടെ ആസക്തി. പിന്നെ അതിൽ നിന്നൊക്കെ മുക്തി എന്ന് അതാ ഉദ്ദേശിക്കണേ. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത എന്ന് പറയുമ്പോ, സുഖം വരുമ്പോ ഒരുപാട് തുള്ളിച്ചാടുക, ദുഃഖം വരുമ്പോഴോ തകർന്നു പോവുക, അങ്ങനെയൊന്നും സമമായിട്ട് എടുക്കുക അല്ലെ. ആഗമാ പായിനോ നിത്യ താം തിദിക്ഷസ്വ ഭാരത അല്ലെ. എല്ലാം ക്ഷമയോടെ സഹിക്കണം നമ്മള്. അതൊക്കെ വന്നും പോയും ഇരിക്കും അല്ലെ, കാലാവസ്ഥ മാറി വരുന്നത് പോലെ. എന്നിൽ ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി ഉണ്ടാവണം. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ഇപ്പൊ ചില പേർക്കൊക്കെ പേടിയാണ് അല്ലെ, ഒറ്റയ്ക്കൊക്കെ വീട്ടിലിരിക്കാനും ഒക്കെ. പക്ഷെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനിലേക്ക് ഏകാഗ്ര ചിത്തം കൊണ്ടുവരാൻ പറ്റുക. അപ്പൊ ഏകാന്തമായ സ്ഥലത്ത് ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ എന്ന് പറഞ്ഞാൽ ആരുടെയും അടുത്ത് നിൽക്കാതിരിക്കുക എന്നല്ല, ദുർജനങ്ങളുമായിട്ടുള്ള സംഘമൊക്കെ കുറയ്ക്കുക. അവരിൽ നിന്ന് നമ്മൾ വേറിട്ട് നിൽക്കാൻ ശ്രമിക്കണം. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ എന്ന് പറഞ്ഞാൽ നമ്മള് ഭഗവാനിലേക്ക് ചേരണം, ഭഗവാനെ കുറിച്ച് അറിയണം. അതാ നമ്മുടെ പരമലക്ഷ്യം എന്നുള്ള അതിന്റെ പ്രാധാന്യം നമ്മൾ അറിയണം.
തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ. അതായത് ഈ താത്വികമായിട്ട് നമ്മൾ എന്താണ്, നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ് എന്നൊക്കെ ചിന്തിച്ച് ആ പരമസത്യത്തിനെ അന്വേഷിച്ചറിയാൻ ശ്രമിക്കല്, അതൊക്കെ ജ്ഞാനമാണ് എന്ന്. ഈ മുകളിൽ പറഞ്ഞതൊക്കെയാണ് ജ്ഞാനം എന്ന്. അതല്ലാതെ ഉള്ളതൊക്കെയോ അജ്ഞാനമാണ്. അപ്പൊ ഈ ക്വാളിറ്റീസ് ഒക്കെ നമ്മളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഉണ്ടാക്കിയെടുക്കണം. അതല്ലാത്തത് എന്തെങ്കിലും നമ്മളിൽ ഉണ്ടെങ്കിലോ അതെല്ലാം മാറ്റണം. അപ്പോഴാണ് ജ്ഞാനിയാവുക. അപ്പോഴാ ഭഗവാനെ ശരിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ 4 പിക്ചർ കാണിച്ചിട്ടുണ്ട് അല്ലെ? ജന്മ, മൃത്യു, ജര, വ്യാധി ആണ് കാണിച്ചിട്ടുള്ളത്. ഈ 4 നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതല്ല അല്ലെ? അതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വന്ന് എന്തായാലും സംഭവിച്ചിരിക്കും അല്ലെ? ജന്മം ഉണ്ടാവും, മരണം ഉണ്ടാവും, അതുപോലെ പ്രായം വരും. പ്രായം ആർക്കും പിടിച്ചു നിർത്താൻ പറ്റില്ല. അതുപോലെ അസുഖങ്ങള്, വ്യാധി ഒക്കെ എന്തെങ്കിലും 4 വരും നമുക്ക്. ഇവിടെ നോക്കൂ, ഒരു കാലത്ത് വലിയ ഫേമസ് സെലിബ്രിറ്റി ആയിരുന്നു അല്ലെ? ഫിലിം സ്റ്റാർ ആയിരുന്നു അല്ലെ? പിന്നീട് എന്തായി? അപ്പൊ നമ്മുടെ ശരീരത്തിനെ അല്ല നമ്മള് പരിപോഷിപ്പിക്കേണ്ടത്, അത് നശിക്കാനുള്ളതാ അല്ലെ? ജഡവസ്തുവാണ് ശരീരം. നമ്മുടെ ആത്മാവിനെയാണ് പോഷിപ്പിക്കാൻ ശ്രമിക്കേണ്ടത്. അല്ലാതെ ശരീരം നശ്വരമായതാണ്, നശിക്കുന്നതാണ്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ബാഹ്യ ശൗചം കുളികൊണ്ട് തന്നെ നിറവേറ്റാം. ആന്തരമായതിന് നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. അപ്പോ നമ്മുടെ ചിത്തം ശുദ്ധമാവാൻ, അന്തരംഗത്തിലേക്ക് ശുദ്ധി ഉണ്ടാവാൻ, മാലിന്യങ്ങളൊക്കെ നീങ്ങാൻ നാമജപം ചെയ്യണം. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മകർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. നാമജപത്തിലൂടെ ആ പൊടിപടലങ്ങള്, കൽമഷങ്ങള് ഒക്കെ അങ്ങനെ നമ്മുടെ അന്തരംഗം ഒക്കെ, ചിത്തം ഒക്കെ എങ്ങനെ ക്ലീൻ ആവും. ശൗചം അന്തരംഗത്തില്. 15ാമത്തെ ശ്ലോകം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃക്ഷൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടുത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. സർവ ഇന്ദ്രിയങ്ങളുടെ ഒക്കെ ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. എന്നാലോ ഭഗവാന് ഒരു ഇന്ദ്രിയങ്ങളും വേണ്ട. ഭഗവാന്റെ ഇന്ദ്രിയങ്ങള് എന്ന് പറയുന്നതൊക്കെ ആത്മീയമാണ്, സ്പിരിച്വൽ സെൻസസ് ആണ്. സകല ജീവാത്മാക്കളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്. പക്ഷേ ഭഗവാൻ ഇതിലൊന്നിലും ആസക്തനല്ല. ഭഗവാൻ അനാസക്തനാണ്. ഭഗവാൻ ത്രിഗുണാതീതനുമാണ്. പക്ഷേ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനൻ ഭഗവാനാണ്. പക്ഷേ ഭഗവാൻ അതിൻ്റെയൊക്കെ അതീതനുമാണ് എന്ന്. അപ്പോൾ ജീവസത്തകളുടെ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. എന്നാൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങള് അഭൗതികങ്ങളാണ്, മാലിന്യം തീണ്ടാത്തവയാണ് ഭഗവാന്റേത്. ജീവികളുടെ ഹൃദയത്തിൽ കുടികൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്തും ഭഗവാന് അറിയുന്നുണ്ട്. 18ാമത്തെ ശ്ലോകം. ജ്യോതിഷാമപി തജ്ജ്യോതി തമസ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ജ്ഞാനം ഭഗവാനാണ്, ജ്ഞേയം അറിയേണ്ടത് ഭഗവാനെയാണ്, ജ്ഞാനഗമ്യം അറിവിന്റെ ലക്ഷ്യം അതും ഭഗവാനാണ്. എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാ സൂര്യചന്ദ്രന്മാർക്കും അഗ്നിക്കും ഒക്കെ തേജസ്സും ഓജസ്സും ഒക്കെ കൊടുക്കുന്നത്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ഈ പ്രപഞ്ചമാകെ നിൽക്കുമ്പോൾ അവ്യക്തമായിട്ടാ നമുക്ക് തോന്നണത് അല്ലേ?
അപ്പൊ എല്ലാ ഭഗവാനിൽ നിന്നാണ് എല്ലാ ബ്രഹ്മജ്യോതിസും പോലും വരുന്നത്. അപ്പൊ അങ്ങനെ ആ ജ്യോതിസ് കൊണ്ട് എല്ലാ തമസ്സും മാറിപ്പോവാണ് ചെയ്യണത്. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ അറിയാം. ഭഗവാൻ ജ്യോതി സ്വരൂപനാണ്. അതുകൊണ്ട് തന്നെ ആധ്യാത്മിക സാമ്രാജ്യത്തില് സൂര്യചന്ദ്രാദികളുടെ പ്രസക്തിയില്ല. ഇപ്പോ ആധ്യാത്മിക ലോകം ഗോലോക ചാർട്ട് നമ്മൾ കണ്ടു അല്ലെ. അപ്പോഴ് സൂര്യചന്ദ്രാദികളുടെ ഒന്നും ആവശ്യമില്ല അവിടെ വൈകുണ്ഠ ലോകങ്ങളില്. അവിടെ ഭഗവാൻ തന്നെ ജ്യോതി സ്വരൂപനായതുകൊണ്ട് അവിടെ എത്താൻ നമ്മൾ ഉത്സുകരായി എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവർക്ക് സർവഭൂത ഹൃദയസ്ഥനായ പരമാത്മാവ് തന്നെ ജ്ഞാനം നൽകും അല്ലേ. അവിടെ ആ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനുള്ള ഉത്സുകതയുണ്ട്, അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനു വേണ്ട ജ്ഞാനവും ഭഗവാൻ തന്നെ ആ ഭക്തന് നൽകും. സർവഭൂതങ്ങളുടെയും യജമാനനും ആത്യന്തിക ആശ്രയവും ആരാ? ഭഗവാൻ തന്നെയാണ്. 22 പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സദസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഈ പ്രകൃതിയിൽ എത്തിക്കഴിഞ്ഞാല് ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവം അനുസരിച്ചാണ് ഓരോ ജീവിത രീതി ഓരോ ജീവികളും കൈക്കൊള്ളുന്നത്. ഇപ്പൊ നമ്മള് നായയുടെ ശരീരത്തിലാണ് ഇരിക്കണേ ജീവാത്മാവ്, നമ്മുടെ ജീവാത്മാവ് ഉള്ളതെങ്കിൽ നായയെ നമ്മൾ പെരുമാറും അല്ലെ. അതുപോലെ പന്നിയെ പോലെ ആണെന്നുണ്ട്, പന്നിയുടെ ഉള്ളിലാണ് നമ്മൾക്ക് പന്നിയുടെ ശരീരമാണ് എന്നുണ്ടെങ്കിൽ അതുപോലെ പെരുമാറും നമ്മൾ. അതേ ജീവിത രീതി കൈക്കൊള്ളുന്നു അല്ലെ. ഇപ്പൊ ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് അത്. ഭൗതിക പ്രകൃതിയിൽ ഓരോന്നിനും ഓരോ രീതി അതനുസരിച്ചിട്ട് അല്ലെ. നമ്മൾ ഇനി എത്ര ജന്മം എന്തൊക്കെയായിരുന്നു ഇതുപോലെ 24 ലക്ഷം തരം യോനികളിലൂടെ ജനിച്ചു മരിച്ചു വന്നവരാ നമ്മള്. അപ്പോ അങ്ങനെ ഓരോ ശരീരം കിട്ടുമ്പോഴും ആ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളും. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള പല പ്രവൃത്തികളും നമ്മൾ ചെയ്യേണ്ടി വരും ഗുണത്തിന്റെ പ്രഭാവത്താല്. ത്രിഗുണങ്ങളുടെ അധീനതയിൽ നമ്മൾ ചിലപ്പോ നന്മകൾ ചെയ്യും, ചിലപ്പോ തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ആ കർമ്മഫലം അനുസരിച്ച് നാനാ യോനികളില് പിന്നെ വീണ്ടും പിറവി എടുക്കേണ്ടി വരും. അപ്പൊ ശ്രേഷ്ഠതമമായ പ്രവൃത്തി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാല് ഒന്നുകിൽ ഈ ജന്മം തന്നെ നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവാം, അതല്ലെങ്കിൽ അടുത്ത ജന്മം നമുക്ക് ഇതിലും ശ്രേഷ്ഠമായ ഒരു ജന്മം ലഭിച്ചേക്കാം. അതാണ് ഇവിടെ അറിയേണ്ടത്. ഹരേ കൃഷ്ണ. ഇവിടെ നന്മയും തിന്മയും ഒക്കെ നമ്മൾ പ്രവർത്തിച്ചു പോവും അല്ലെ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താലെ. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം അല്ലെ. ഭൗതിക തൃഷ്ണ ആഗ്രഹങ്ങള് മൂലം നമ്മുടെ ആ ഗുണത്തിന്റെ പ്രഭാവത്താല് നമ്മൾ ചില സമയത്ത് ദേവന്റെ പോലെ പ്രവർത്തിക്കും, ചിലപ്പോൾ മനുഷ്യന്റെ പോലെ, മറ്റു ചിലപ്പോഴോ മൃഗത്തെ പോലെ ഒക്കെ അത്രയും നീചമായിട്ടല്ലേ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തേക്കാം. അതൊക്കെ ഈ ഗുണങ്ങളുടെ ആധിക്യം കൊണ്ടും ആണ് അങ്ങനെ സംഭവിക്കുക. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോകും ചിലപ്പോൾ പിറന്നു എന്ന് വരാം. ഇനിയും നമ്മൾ അല്ലെ മനുഷ്യജന്മം തന്നെ ഷുവറല്ല. അപ്പൊ നമ്മളുടെ കർമ്മവും നമ്മുടെ ആഗ്രഹവും ഒക്കെ അനുസരിച്ച് ഭഗവാൻ നമുക്ക് അർഹമായ ഒരു ശരീരമാണ് അടുത്തത് തരിക. അപ്പൊ ചിലപ്പോ പക്ഷിയോ പുഴുവോ ജലജന്തുവായിട്ടോ അല്ലെങ്കിൽ ഒരു പുണ്യാത്മാവായി ജനിച്ചേക്കാം, അല്ലെങ്കിൽ മൂട്ടയായി പോലും പിറന്നു എന്ന് വരാം. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നത് അത്രേ സത്യം. അപ്പൊ ഏത് രൂപം ഏത് ശരീരം എടുത്താലും പരിതസ്ഥിതികളുടെയൊക്കെ ആധിപത്യം എനിക്കുണ്ടെന്ന് ജീവൻ കരുതും. എന്നാലോ ഭൗതിക പ്രകൃതിക്ക് അധീനമാണ് അതെല്ലാം. അതാണ് സത്യമായിട്ടുള്ളത്. 24 ഏവം വേത്തി പുരുഷം പ്രകൃതിശ്ച ഗുണൈ സഹ സർവദാ വർത്തമാനോപി ന സ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും
പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച് അറിയണം, ജീവസത്തയെ അറിയണം, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെ കുറിച്ച് അറിയണം. ഈ മൂന്നും വിശദമായിട്ട് അറിഞ്ഞു എന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഇവിടുന്ന് മോക്ഷം ലഭിക്കും നമുക്ക്. നമ്മളിപ്പോ ഏത് ലോവർ ലെവലിലാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഭഗവാൻ പറയണത്. വീണ്ടും ജനിമൃതികൾ നമുക്ക് ഉണ്ടാവില്ല എന്ന്. അപ്പൊ നമ്മളിപ്പോ ഏത് തലത്തിലാണ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഭക്തിയുടെ പല തലങ്ങൾ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതില് ചിലപ്പോ നമ്മൾ ഏറ്റവും ലോവർ ലെവലിലായിരിക്കാം, അതല്ല ചിലപ്പോ നമ്മൾ കുറച്ച് ഉയർന്ന ലെവലിലായിരിക്കാം, നമുക്കറിയില്ല. അതെന്തോ ആയിക്കോട്ടെ, ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവസത്തയെ കുറിച്ചും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും കുറിച്ചിട്ടും നല്ലതുപോലെ മനസ്സിലാക്കിയ ഒരാള് നിശ്ചയമായിട്ടും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. മാത്രല്ല ഈ ലോകത്തിൽ അവർക്ക് വീണ്ടും ജനിക്കേണ്ടിയും വരില്ല എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പിച്ചു പറഞ്ഞു തരിക. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ് ഭൗതികതയിൽ വന്നത്? ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ഇച്ഛിച്ചിട്ട് ഈ ജീവാത്മാവിനെ ആഗ്രഹപൂർത്തിക്ക് അനുസരിച്ച് ഒരു ശരീരം നൽകിയിട്ട് ഭഗവാൻ ഭൗതിക ലോകത്തേക്ക് അയക്കണതാണ്. അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇനിയിപ്പോ തിരിച്ചു പോകാൻ വേണ്ടി എന്ത് ചെയ്യണം? മഹാപുരുഷന്മാരുടെയും ആചാര്യന്മാരുടെയും സഹവാസവും സ്വന്തമായിട്ടുള്ള പ്രയത്നവും കൊണ്ട് നമ്മുടെ സ്ഥിതി നമുക്ക് മനസ്സിലാക്കി ഉയർച്ചയിലേക്ക്, പ്രോഗ്രസ്സിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അതാ ഭഗവാൻ പറയണത്. ഹരേ കൃഷ്ണ. 30ാമത്തെ ശ്ലോകം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനാമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോ ജീവാത്മാവിന്റെ ലക്ഷണം എന്താ? പ്രജ്ഞ, അല്ലെ? കോൺഷ്യസ്നെസ് ആണ് ജീവാത്മാവിന്റെ ലക്ഷണം. അപ്പോ മുൻ ജന്മങ്ങളിലൊക്കെ ഉള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തി ലഭിച്ചതാണ് നമുക്കിപ്പോ ഈ ശരീരം. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരു ശരീരം നൽകപ്പെട്ടു. ആ ശരീരം കൊണ്ട് നമ്മൾ തദനുസൃതം പ്രവർത്തിക്കുകയാണ്. നാം ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കും, അല്ലെ? അതുപോലെ ഈ ജീവാത്മാവിന്റെ ആഗ്രഹവും കർമ്മവും അനുസരിച്ചിട്ട് ശരീരമാകുന്ന ഓരോരോ വസ്ത്രങ്ങൾ ലഭിക്കേണ്ടതാണ് ജീവാത്മാവിന്. നമ്മൾ കർമ്മം നന്നാക്കണം, ആഗ്രഹം ശരിയാക്കണം. അപ്പോഴാണ് നമുക്ക് ഇനിയൊരു ശരീരം മേന്മയുള്ളത് ലഭിക്കുള്ളൂ, അല്ലെ? നല്ല വസ്ത്രം. അപ്പോ പരമപുരുഷൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രമാണ് ശരീരം. ആഗ്രഹങ്ങൾ ഹേതുവായിട്ടാണ് നമുക്ക് സുഖവും ദുഃഖവും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. കർമ്മങ്ങൾ ചെയ്യുന്നത് പരമാത്മാവാണ് ഉള്ളിൽ ഇരുന്ന് നമുക്ക് ചെയ്യിക്കുന്നത്, അതല്ലാതെ ആത്മാവല്ല ഇതൊന്നും ചെയ്യുന്നത് എന്ന് അറിയുന്ന ആളാണ് യഥാർത്ഥത്തില് ദർശിക്കുന്ന ആള് എന്ന് ഭഗവാനോട് പറഞ്ഞു. 34. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. സൂര്യപ്രകാശമാണ് സൂര്യന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് തെളിയിക്കണത്, അല്ലെ? പ്രകാശം വരുമ്പോ നമുക്ക് മനസ്സിലാവും സൂര്യൻ ഉദിച്ചു എന്ന്. അതുപോലെ ഈ പ്രജ്ഞ, അത് ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. അവബോധം, അല്ലെ? ആ പ്രജ്ഞ എന്ന് പറയണത്, ആ ചൈതന്യം, അത് പോയാൽ പിന്നെ നമ്മൾ ജഡമായി, അല്ലെ? ബോഡി മാത്രമായി. അതുവരെയാണ് ആ പേരിലൊക്കെ ആളെ വിളിക്കുള്ളൂ. അപ്പോ സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യം അറിയിക്കണ പോലെ ശരീരത്തിനകത്തുള്ള ജീവാത്മാവ് ആണ്, പ്രജ്ഞ ആണ് ആത്മാവിന്റെ സാന്നിധ്യം അറിയിക്കണത്. അപ്പൊ ശരീരത്തിൽ ആത്മാവ് ഉള്ളപ്പോൾ പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടാവും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിലോ പ്രജ്ഞ അവശേഷിക്കണില്ല, അവബോധം ഇല്ല. പിന്നെ അതാണ് മരിച്ച ജഡവും മരിച്ചു കിടക്കുന്ന ആളും ജീവനുള്ള ആളും തമ്മിൽ വ്യത്യാസം. അവിടെയും കണ്ണും മൂക്കും എല്ലാം ഉണ്ട് മരിച്ചു കിടക്കുമ്പോഴും, പക്ഷേ അതിനൊന്നും അവബോധം ഇല്ല. കണ്ണിന് കാണാൻ പറ്റില്ല, ചെവിക്ക് കേൾക്കാൻ പറ്റില്ല, അല്ലെ? അവബോധം ഇല്ല, പ്രജ്ഞയില്ല. ആ പ്രജ്ഞ ഉണ്ടെങ്കിലാണ് ആ ശരീരത്തിന് പ്രവർത്തന ക്ഷമമാവാൻ പറ്റുള്ളൂ.
ഇവിടെ നോക്കൂ, ഇവിടെ എന്താ കാണിച്ചിരിക്കണേ? അവബോധത്തിനെ കുറിച്ചാ പറയണേ. നമ്മുടെ അവബോധം ഭഗവാനിൽ ഉറപ്പിക്കാൻ കഴിഞ്ഞാലാണ് നമുക്ക് നന്മയിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ രണ്ട് കൂട്ടരെ പറയാണ് കത്തി ഉപയോഗിക്കുന്ന ഈ ഒരു കള്ളൻ കത്തി ഉപയോഗിക്കും. അയാളുടെ അവബോധത്തിൽ എന്താണ്? അയാളുടെ അവബോധത്തില് മറ്റൊരാളെ ദ്രോഹിച്ചിട്ട് അല്ലെങ്കിൽ കൊന്നിട്ട് കവർച്ച നടത്തുക എന്നുള്ളതാണ്. നേരെ മറിച്ച് ഒരു സർജൻ, ഡോക്ടറുടെ അവബോധം എന്താണ്? ഡോക്ടർ ഒരാളുടെ ജീവൻ രക്ഷിക്കാനാണ് ആ കത്തി ഉപയോഗിക്കുന്നത്. അപ്പോ രണ്ടും കത്തി തന്നെയാ അല്ലെ? പക്ഷെ അത് ഓരോരുത്തരുടെ അവബോധത്തിന്റെ ലെവൽ അനുസരിച്ചാണ് ആ പ്രവൃത്തി പാപപുണ്യങ്ങളായി മാറുന്നത് അല്ലെ? അപ്പൊ ഇത് കള്ളൻ ഉപയോഗിക്കുമ്പോ അത് പാപം പ്രവൃത്തികളാ ചെയ്യണേ. എന്നാ ഒരു സർജനാണ് ഉപയോഗിക്കണമെങ്കിലോ അത് പുണ്യപ്രവൃത്തിയായിട്ട് മാറും. അപ്പൊ നമ്മുടെ അവബോധം നമ്മളെ മാറ്റിമറിക്കും. അവബോധമാണ് എല്ലാത്തിനും കാരണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യണം നമ്മള് അല്ലെ? ഭഗവാനിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം നമ്മൾ. ഈ ഭൗതികതയിലുള്ള നമ്മുടെ ആ ചിന്തകള് ഒക്കെ ഉണ്ടല്ലോ, പ്രവൃത്തികളൊക്കെ, അതൊക്കെ ഒന്ന് ഭഗവാനിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അത്രേ ചെയ്യണ്ടു. 35-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷ ഭൂതപ്രകൃതിമോക്ഷം ചേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും, അതായത് ക്ഷേത്രത്തിനും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ആരാണ് പരമപദം പ്രാപിക്കുക എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. അപ്പോ ഈ ശരീരത്തിനെ കുറിച്ച്, ക്ഷേത്രത്തിനെ കുറിച്ച് അറിയണം. പിന്നെയോ ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം അറിയണം. അതെങ്ങനെയാണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണണം. അപ്പൊ എത്ര നമുക്ക് മാംസചക്ഷുസ് ഉണ്ട് അല്ലെ? നമ്മളുടേതൊക്കെ മാംസചക്ഷുസാ. എന്നാ അർജുനന് ഈ യൂണിവേഴ്സൽ ഫോം കാണാൻ വേണ്ടിയിട്ട്, എന്താ വിശ്വാവിഷ്കാരം കാണാൻ വേണ്ടിയിട്ട് ഭഗവാൻ ദിവ്യചക്ഷുസ് നൽകി അല്ലെ? ഇതിവിടെ പറയണത് ജ്ഞാനചക്ഷുസിനെ പറ്റിയിട്ടാ. അപ്പൊ ജ്ഞാനം ഉള്ള ആളെങ്ങനെയാണ് കാണുക? അതാണ് ജ്ഞാനചക്ഷുസ് കൊണ്ട് കാണാൻ പറ്റണം. അപ്പൊ ജ്ഞാനം സമ്പാദിച്ചിട്ട് നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കണം. ശരിയായ അവബോധത്തോടെ നമ്മൾ ഓരോന്ന് മനസ്സിലാക്കണം. അതാ ഇവിടെ പറയണേ, ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണുക എന്ന് പറഞ്ഞ. അപ്പോ ശരീരത്തിനെ കുറിച്ച്, പിന്നെ അതിനെ അറിയുന്ന ആ ജീവാത്മാവിനെ കുറിച്ച്, അവ തമ്മിലുള്ള വ്യത്യാസത്തിനെ കുറിച്ചൊക്കെ ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിയണം. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തി നേടാൻ എന്തേ വേണ്ടു? ഭഗവാനില് ശരണാഗതി ചെയ്യുക അല്ലെ? അപ്പോഴാണ് നമ്മൾ ത്രിഗുണത്തിനെ ത്രിഗുണാതീതരാവാൻ പറ്റണം നമുക്ക്. ഈ 3 ഗുണങ്ങളെയും ഒഴിവാക്കിയിട്ട് ഭഗവാനിലേക്ക് ചേരാൻ നമുക്ക് സാധിക്കണം. അതാ ഇവിടെ പറയണേ. ജ്ഞാനദൃഷ്ടി കൊണ്ട് ഭഗവാനെ കുറിച്ച്, അന്തരാത്മാവായിട്ടുള്ള ആ ക്ഷേത്രജ്ഞനെ കുറിച്ച്, അതുപോലെ നമ്മുടെ ശരീരവുമായിട്ടുള്ള വ്യത്യാസം എന്താണ് എന്ന് മനസ്സിലാക്കുക ജ്ഞാനം കൊണ്ട്. പിന്നെയോ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാലെ ബന്ധിതരാവാതെ എന്താണ് ആ മോചനത്തിനുള്ള പ്രക്രിയ എന്ന് മനസ്സിലാക്കുക. അതെന്താ പ്രക്രിയ? കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനം നിരതരാവുക. അതന്നെയുള്ളൂ പ്രക്രിയ, വേറെ മാർഗമൊന്നുമില്ല. ആ പ്രക്രിയ ആക്കാൻ കഴിവുള്ളവര് പരമപദം പ്രാപിക്കും. അങ്ങനെ മനസ്സിലാക്കി ഭഗവാനിൽ മനസ്സ് വെച്ചുകൊണ്ട് നിരന്തരം ഭക്തി സേവനം ചെയ്യുക. അങ്ങനെയുള്ളവര് പരമപദം പ്രാപിക്കും, ഭഗവാനെ പ്രാപിക്കും എന്നാണ്. ശരീരവും അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവും പിന്നെ പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമ്മൾ അറിയണം. ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും നമുക്ക് അവസരം വേണം. സത്സംഗമാണ് വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമികമായിട്ടുള്ള ആവശ്യം അല്ലെ? സജ്ജനങ്ങളെ കാണാൻ, ഭക്തരോട് ഒന്നിച്ച് വ്യവഹാരം ചെയ്യാനൊക്കെ സാധിക്കുമ്പോഴാണ് നമ്മൾക്ക് ഭക്തി വർദ്ധിക്കുള്ളൂ. പിന്നെ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം. അപ്പോ ആധ്യാത്മിക ഗുരുവാണ് പറഞ്ഞു തരിക ജഡ പദാർത്ഥം ആയിട്ടുള്ള ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ ഗുരു പറഞ്ഞു തരുന്നുണ്ട് അല്ലെ? അങ്ങനെ സാധിക്കണം.
ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ അതാണ്. അപ്പൊ അർജുനൻ ഇവിടെ കൃഷ്ണൻ ഗുരുവായിട്ട് കിട്ടി അല്ലെ. ആധ്യാത്മിക ആചാര്യന്റെ വിവിധ ഉപദേശങ്ങളാല് ശിഷ്യൻ ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക സങ്കല്പങ്ങളിൽ നിന്നൊക്കെ മുക്തനാവും. അപ്പോ ഇത്രയും നാള് ഇപ്പൊ ഭഗവത്ഗീത പഠിക്കുന്നതിന് മുമ്പുള്ള അതുപോലെയുള്ള സങ്കല്പമല്ല ഇപ്പൊ നമുക്ക് ഉണ്ടാവുക അല്ലെ. കുറച്ച് മാറ്റം വന്നിട്ടുണ്ടാവും. ഈ ശരീരം എന്താണ്, അതിനെ 24 മൂലകങ്ങളായിട്ട് വിശകലനം ചെയ്യാൻ സാധിക്കും എന്ന് നമ്മൾ കണ്ടു. ഒരു സ്ഥൂലമായ ആവിഷ്കാരമാണ് ശരീരം എന്നുള്ളത്. മനസ്സും വൈകാരിക വൃത്തികളുമോ അത് എന്താണ്, അത് സൂക്ഷ്മമായിട്ടുള്ള ആവിഷ്കാരാണ്. ഈ രണ്ട് വിഭാഗങ്ങളുടെ സങ്കലനാണ് ജീവലക്ഷണങ്ങളായിട്ട് പറയണത്. ഇവയ്ക്കെല്ലാം ഉപരി ജീവാത്മാവുണ്ട് നമ്മുടെ ഉള്ളില്, പിന്നെ പരമാത്മാവുമുണ്ട്. അപ്പൊ ജീവാത്മാവിന്റെയും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിനെയും നിലനിർത്തി പോരുന്നത്. പിന്നെയോ പരമാത്മാവിന്റെ സ്ഥിതിയും നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മള് ആധ്യാത്മിക ലോകപ്രാപ്തിക്ക് അർഹനാവുന്നത്. നമ്മള് സത്സംഗത്തിലൂടെ ഭക്തരുമായി സഹകരിച്ച് ഭഗവാനെ മഹത്വപ്പെടുത്തുന്നതിലൂടെ മാത്രമേ നമുക്ക് ജീവിതത്തിന്റെ പരിപൂർണത കൈവരിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു നിർത്തുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് എന്താ പറയാ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, പ്രകൃതി, പുരുഷൻ, ജ്ഞാനം, ജ്ഞേയം എന്നിവയാണ് അർജുനൻ അറിയാൻ ആഗ്രഹിച്ചു. അത് ഭഗവാൻ അത് വിശദമായിട്ട് വിവരിച്ചു കൊടുത്തു. ഹരേ കൃഷ്ണ. അതിലെന്തെങ്കിലും സംശയമുണ്ടോ? മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്നത്തെ ലെസൺ അതായിരുന്നു. ഇനി പ്രഭുപാദിനെ കുറിച്ച് ഒരു ഇൻസിഡന്റ് പറയാം. ഹരേ കൃഷ്ണ. എന്ന് കുറച്ച് സമയമുണ്ട്. ഇപ്പൊ പ്രഭുപാദ് ഗൃഹസ്ഥനായിരുന്നു. 54-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഗൃഹസ്ഥാശ്രമമൊക്കെ ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിലേക്ക് പോയി. വൃന്ദാവനത്തില് രാധാ ദാമോദർ ടെമ്പിളിൽ താമസിച്ചുകൊണ്ട് അദ്ദേഹം ഭാഗവതത്തിന് ആദ്യമായിട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേഷൻ ഒക്കെ ചെയ്യാണ്. അപ്പൊ അന്ന് ആഹാരത്തിനോ വസ്ത്രത്തിനോ ഒന്നും പണം വക ഒന്നും ഉണ്ടായിരുന്നില്ല കയ്യില്. ഇപ്പൊ ശ്രീമദ് ഭാഗവതമൊക്കെ ഇങ്ങനെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യാൻ പേപ്പർ വേണമല്ലേ, അത് കയ്യെഴുത്ത് പ്രതിയായിട്ട് എഴുതും. പിന്നെ അത് പ്രിന്റ് ചെയ്യിപ്പിക്കാനും ഒക്കെ പണം വേണം അല്ലേ. അപ്പൊ അദ്ദേഹം വൃന്ദാവനത്തില് ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെ ദർശനമൊക്കെ നടത്തുന്ന വേളയില് അന്ന് പ്രഭുപാദ് ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ള ഒരു ദ്വൈവാരിക പ്രസിദ്ധീകരിച്ചിരുന്നു. അതൊക്കെ വായിച്ച് പ്രഭുപാദിനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു സുപ്രീം കോർട്ട് ജഡ്ജി അദ്ദേഹത്തിനെ കാണാനിടയായി ക്ഷേത്രത്തിൽ വെച്ച്. പറഞ്ഞു, എന്താണ് സുഖമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന വേളയിൽ പറഞ്ഞു, പ്രഭുപാദ് പറഞ്ഞു, അല്ല പ്രിന്റിങ്ങിനൊക്കെ കുറച്ച് പണത്തിന്റെ ലഭ്യത കുറവുണ്ടായിരുന്നു എന്ന് പറയാണ്. പറഞ്ഞു, എന്നാ ശരി, എന്റെ അവിടെ വന്നോളൂ, ഞാൻ എല്ലാ മാസവും താങ്കൾക്ക് 10 രൂപ നൽകാം എന്ന് പറയാണ്. അന്ന് 10 രൂപ കിട്ടിയാലും കുറച്ച് വലിയ എമൗണ്ട് തന്നെയാ. അങ്ങനെ പ്രഭുപാദ് ഒരു നാള് ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ട്രെയിനിലും കയറിയും നടന്നും ഒക്കെ ക്ഷീണിച്ച് അവിടെ ചെന്നപ്പോ ഗേറ്റിലെത്തിയപ്പോൾ സെക്യൂരിറ്റി അവിടെ പറഞ്ഞു, അദ്ദേഹം ഇവിടെ ഇല്ല, വരാൻ കുറച്ച് വൈകും എന്ന് മാത്രം പറഞ്ഞു. എന്നാ അകത്ത് വരാനോ വിശ്രമിക്കാനോ ഒന്നും പറഞ്ഞില്ല ആരും. അങ്ങനെ അദ്ദേഹം അവിടെ നിന്നു. കടുത്ത വെയിലാണ്. വഴിയിലൂടെ ഒരു ആള്, പ്രഭുപാദിന്റെ ഗുരു സ്ഥാപിച്ച ഒരു ആശ്രമം ഉണ്ടായിരുന്നു. അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ 64 ഗൗഡീയ മഠങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലൊരു മഠം അവിടെ അടുത്തായിരുന്നു. ആ മഠത്തിലെ ഒരു അന്തേവാസി അതിലൂടെ പോകുമ്പോൾ ഈ അഭയ് ബാബു ഇവിടെ നിക്കണ കണ്ടു. അന്ന് പ്രഭുപാദൊന്നും ആയിട്ടില്ല. അദ്ദേഹം അഭയ് ചരൺ എന്ന പേര്.
അഭയ് ബാബു എന്തിനാ ഇവിടെ നിക്കണേ, എന്തെങ്കിലും കാരണം ഉണ്ടാവും എന്ന് പറഞ്ഞ് അദ്ദേഹം സൈക്കിളിൽ അതിലേ പോയി. 3 മണിക്കൂർ കഴിഞ്ഞ് തിരികെ വരുമ്പോഴും പ്രഭുപാദ് ഈ അഭയചരൺ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴും അദ്ദേഹം ഇറങ്ങിയിട്ട് ചോദിച്ചു, എന്താ ഇവിടെ നിക്കണേ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ജഡ്ജി ഇങ്ങനെ 10 രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടുകയാണെങ്കിൽ പ്രിന്റിങ്ങിനൊക്കെ ആയില്ലോ, അതിനു വേണ്ടി വന്നതാണ് എന്ന് പറയാണ്. അതിനാണോ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വന്നത്? ഞാൻ അങ്ങേക്ക് 10 രൂപ തരാം എന്ന് പറഞ്ഞിട്ട് മഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മഠത്തിൽ ഇപ്പൊ അത്യാവശ്യം പണമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് 10 രൂപ കൊടുത്തു. മാത്രമല്ല അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളൊക്കെ വളരെ പഴയതായിട്ട് അനുഭവപ്പെട്ടു. അപ്പോഴ് പുതിയവ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് 5 രൂപയും കൂടെ നൽകി. അങ്ങനെ പറഞ്ഞു, ഇനി എല്ലാ മാസവും ഇത് അവിടെ എത്തിച്ചോളാം ഞാൻ, അങ്ങ് വരേണ്ടതില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് ആ 15 രൂപ കൊണ്ട് നേരെ പോയത് ഭാഗവതം വിവർത്തനം ചെയ്തത് പ്രിന്റ് ചെയ്യിക്കാൻ വേണ്ടിയാ. എന്തിനാ? എല്ലാവർക്കും ഭാഗവതത്തിന്റെ അമൃതം ലഭ്യമാക്കാനായിട്ട് അല്ലേ? അങ്ങനെ അനവധി സ്ട്രഗിള് ത്യാഗത്തിലൂടെയാണ് ഇന്നിപ്പോ ഈ ഭക്തി പ്രസ്ഥാനമായിട്ടുള്ള ഇസ്കോണിനെ കെട്ടിപ്പടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മള് വളരെ ഭാഗ്യവാന്മാരാ. നമുക്ക് സുഖമായിട്ട് വീട്ടിലിരുന്നിട്ട് അല്ലേ, നമ്മളുടെ വീട്ടിന്റെ സുഖ സൗകര്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഭഗവത്ഗീത പഠിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് ശ്രീല പ്രഭുപാദിന്റെ കാരുണ്യം കൊണ്ട് മാത്രാണ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പോ ഇനി ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോവാം. സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയൊരു വായിച്ചോളൂ. ഭഗവാനോട് അർജുനൻ എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്? പ്രകൃതി, എന്തൊക്കെ? പുരുഷൻ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ഭവിക്കുന്നത്. ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് അതെ. ഇവയെല്ലാം അറിയാം. അതെ അതെ. അടുത്തത് ഭഗവാൻ അതിന് നൽകുന്ന ഉത്തരങ്ങൾ എന്തെല്ലാം? ആ ഈ എന്തൊക്കെയായിരുന്നു? ഈ ഈ ശരീരം ശരീരം ക്ഷേത്രമാണ് ക്ഷേത്രമാണ് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്ന ആള് ക്ഷേത്രജ്ഞൻ. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹേതു പ്രകൃതി. പുരുഷൻ എന്ന് പറഞ്ഞാൽ എൻജോയർ, ഭോക്താവ് എന്ന് പറഞ്ഞില്ലേ? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് എന്നൊരു ശ്ലോകം പഠിച്ചില്ലേ നമ്മള്? ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം. അപ്പൊ അതാണ് പുരുഷൻ എന്ന് പറഞ്ഞ, ആസ്വാദകൻ, എൻജോയർ, അതാണ് പുരുഷൻ എന്നുള്ളതുകൊണ്ട്. പിന്നെ ജ്ഞാനം എന്ന് പറഞ്ഞ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച് ശരിയായിട്ട് അറിയല്, അതാണ് ജ്ഞാനം. ജ്ഞേയം എന്ന് പറഞ്ഞാല് എന്തിനെയാണോ അറിയേണ്ടത്, അത് എന്തിനെയാ? പരമാത്മാവിനെയാണ് ശരിയായിട്ട് നമ്മൾ അറിയേണ്ടത് അല്ലേ? അതാണ് ജ്ഞേയം. എല്ലാവരും നോട്ട് ചെയ്തോളൂ. അടുത്തത് സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാൻ ആരു തന്നെയാണ്? ക്ഷേത്രജ്ഞൻ. അതെ. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിലെ 24 ഘടകങ്ങൾ ഏതെല്ലാം? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, വ്യക്തിയഹങ്കാരം, ബുദ്ധി. പിന്നെ എഴുതിയിട്ടില്ലേ മാതാജി? ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ജ്ഞാനേന്ദ്രിയങ്ങൾ 5: കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. കർമ്മേന്ദ്രിയങ്ങൾ 5: കൈകൾ, കാലുകൾ, സംസാരശേഷി, ഗുദം, ഉൽപാദനേന്ദ്രിയം. പിന്നെ 5 മഹാഭൂതങ്ങൾ: ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. മിഥ്യാഹങ്കാരം, ബുദ്ധി, മനസ്സ്. 3 ഗുണങ്ങൾ. മലിനപ്പെട്ട അവബോധം. അതെ. മലിനപ്പെട്ട അവബോധം 24 വരില്ല കേട്ടോ അല്ലേ? അത് പ്രതികരണങ്ങളിലാ പെടുക, അത് വരില്ല. ഇവിടെ അല്ലാണ്ട് തന്നെ 24 എത്തുന്നുണ്ട്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം അല്ല, അതുണ്ട്. പിന്നെ ത്രിഗുണങ്ങളുണ്ട്. അപ്പൊ 4 ആയി. പിന്നെ പഞ്ചമഹാഭൂതങ്ങള്, 5 ജ്ഞാനേന്ദ്രിയങ്ങള്, 5 കർമ്മേന്ദ്രിയങ്ങള്, പിന്നെയോ 5 വിഷയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങൾ 5. അപ്പോഴ് 24 ആവും. അതാണ് 24. എല്ലാവരും നോട്ട് ചെയ്തില്ലേ? അറിഞ്ഞുകൂടി അർത്ഥത്തിന്റെ
അടുത്തത് മുൻജന്മ കർമ്മങ്ങളെ എങ്ങനെ തുടങ്ങും? ഹരേ എങ്ങനെ? കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എന്ന മഹാമന്ത്ര ജപത്തിലൂടെ, ഹരിനാമ ജപത്തിലൂടെ. കഴിഞ്ഞില്ലേ മാതാജി? കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ. ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് സമയം കൂടെ ഉണ്ട്. അപ്പോ നിങ്ങള് ഏത് സമയം ചൂസ് ചെയ്യാനോ ഇഷ്ടപ്പെടുന്നേ? ലെവൽ 2 ആവുമ്പോ ഒന്നുകിൽ 3 മണിയുടെ എടുക്കാം, അതല്ലെങ്കിൽ 8 മണിയുടെ എടുക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ രാവിലെ 11:30 ചെയ്യാം. രാവിലെ 6:30 ഒരു ക്ലാസ് ഉണ്ട്, 11:30 ഉണ്ടാവും, 3 ഉണ്ടാവും, 8 ഉണ്ടാവും. ഇതിനകത്ത് സമയം വേണ്ടുന്ന ഒത്തിരി പേരുണ്ട്. ഈ സമയം 6:30 കിട്ടില്ല, 6:30 ക്ലാസ് വെക്കണില്ല. 8 മണിക്ക് എടുക്കാം. 8 ആ, മണിയുടെ 8 മണിയിൽ ജോയിൻ ചെയ്തോളൂ. 8 മണിക്ക് ഇല്ലേ? 8 മണിക്ക് എടുക്കാൻ പറ്റില്ല. നമുക്ക് 4th ലെവലൊക്കെ ഉള്ളപ്പം പാടാണ്. അതിന്റെ ക്ലാസ്സിന് കയറാൻ പറ്റില്ല. ഭാഗവത ക്ലാസ്സിന് കയറാൻ പറ്റില്ല. ഭാഗവത ക്ലാസ് ഉണ്ട് ഞങ്ങൾക്ക്. ഭാഗവതം ക്ലാസ് ഉണ്ട് മാതാജി 7:50 അതുകൊണ്ട് മുതൽ. ഞങ്ങൾ 6:30 എടുത്തത് എല്ലാരും. 6:30 സാങ്കേതികമായിട്ട് പറ്റില്ല, ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാ. 6:30 മതി മാതാജി. 6:30 പറ്റുന്നില്ലാന്നേ. 6:30 കുറച്ച് പേരല്ലേ ഉള്ളൂ, അതിന് വേണ്ടി ഒരു ടീച്ചറെ എൻഗേജ്ഡ് ആക്കാൻ ബുദ്ധിമുട്ടല്ലേ? 4 ബാച്ച്, വേറെ 4 ക്ലാസ്സുകൾ 4 സമയത്ത് നടക്കുന്നുണ്ട്. ഇതില് ഇപ്പൊ 50-ൽ കൂടുതൽ പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ 6:30 ക്ലാസ് വെച്ചിരുന്നു. പക്ഷെ ഇവിടെ കുറവാണ്, അതുകൊണ്ടാ. പക്ഷെ 7:30 ക്ലാസ്സിൽ 30 പേരെ ഉള്ളായിരുന്നല്ലോ മാതാജി ഇന്നലെ. അതില്ല, 7:30 ക്ലാസ് ഇനി വെക്കണില്ല മാതാജി. 7:30 അതിന് 30 8:30 പേരെ കൂടി. ഉണ്ടല്ലോ. ഞാനതിനകത്ത് കോഗോസ്റ്റ് ആയിട്ട് ഇരുന്നായിരുന്നു തീരുന്നവരെ. 7:30 8:30 കൂടി, 7:30 8:30 മെർജ് ചെയ്ത് 8 മണിയാക്കാൻ പോവാ. 8 മണിക്കാണ് ഇനി വെക്കുക ക്ലാസ്. ഞങ്ങൾക്ക് അന്നേരം ഭാഗവതത്തിന്റെ ക്ലാസ് ഉണ്ട് മാതാജി. എന്നാ 3 മണിയുടെ വരൂ. 3 മണിയുടെ ക്ലാസ്സില് മാതാജി ലിങ്ക് തന്ന ഏത് ടൈമിലും കയറാൻ പറ്റുമോ മാതാജി? ഏതെങ്കിലും അറ്റൻഡൻസ് കിട്ടണമെങ്കിൽ അഡ്മിനോട് പറയണം. സ്ഥിരം കയറണം, നല്ല പറ്റൂ. അല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കയറണം. അതെ, അഡ്മിനോട് പറയണം, എനിക്ക് അറ്റൻഡൻസ് തരണം, ഞാൻ ഇന്ന ക്ലാസ്സിലാ കയറണേന്ന് പറയണം. അല്ല, നമ്മള് പുറത്തൊക്കെ പോണ ടൈമിൽ കയറാൻ പറ്റില്ലല്ലോ മാതാജി. അപ്പോ നമ്മൾക്ക് ഇതിന് അറ്റൻഡൻസ് ഉണ്ടായിരുന്നോ മാതാജി? ഉണ്ട്. അറ്റൻഡൻസ് ഇടണ്ട മാതാജി, എഴുതുന്നുണ്ട്. അതൊക്കെ വസന്ത മാതാജി നോട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഉണ്ട്, മാനുവലി ആയിട്ട് ഇപ്പം ലിങ്ക് ഇടുന്നില്ലല്ലോ, എഴുതുന്നുണ്ട്. അപ്പൊ നിങ്ങള് 3 മണിക്ക് ജോയിൻ ചെയ്യും. പറ്റുന്നവര് 3 മണിയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തോളൂ. അതല്ല ഇനി രാവിലെ 6:30 വേണോ 11:30 വേണോ ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ 8 മണി 8 PM. മാതാജി ഇനി ക്ലാസ്സിൽ ചേരാൻ പറ്റുമോ? ഇനി ഒരു നല്ല ഭക്തിയുള്ള ഒരു പയ്യനുണ്ടായിരുന്നു, വിഷ്ണുഭക്തനാ, അപാര വിഷ്ണുഭക്തിയുള്ള. എന്നോട് ചോദിച്ചു ഇനി ക്ലാസ്സിൽ ചേരാൻ പറ്റുമോന്ന്. റെക്കോർഡുകളൊക്കെ കൊടുക്കാം അല്ലേ വസന്ത മാതാജി? റെക്കോർഡ് കൊടുക്കാം. അല്ലെങ്കിൽ അടുത്ത 10 ലെവലിൽ കയറണം. അടുത്ത മാതാജിക്ക് നമ്പർ അയച്ചു തരാം. വസന്ത മാതാജിക്ക് നമ്പർ അയച്ചു തരാം പയ്യന്റെ. പ്രഭു അതല്ല, ഇനിയിപ്പോ 4 ചാപ്റ്ററൂടല്ലേ ഉള്ളു ഇതിന്റെ അമ്മക്ക്. അപ്പൊ പിന്നെ അങ്ങനെ കേറിട്ടു ശരിയാവോ? മനസ്സിലാവോ? അടുത്ത ക്ലാസ്സില് അടുത്ത ഇനി ആരംഭിക്കും ചേരാം അല്ലേ? അടുത്ത മാസം തന്നെ ഉണ്ടല്ലോ, എല്ലാ മാസവും ഉണ്ടല്ലോ, തുടങ്ങുന്നുണ്ടല്ലോ. വസന്ത മാതാജി, ഞാൻ ഇന്നലെ വൈകിയാണേലും കേറിയായിരുന്നു കേട്ടോ. മാർക്ക് ചെയ്തിട്ടുണ്ട്, പ്രഭുജിന്റെ അറ്റൻഡൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇടിമിന്നലായിരുന്നു ഇവിടെ. എല്ലായിടും ഇന്നലെ ഇടിമിന്നലായിരുന്നു.